പറയുന്നത് ആകെ കൊഴപ്പായി. എന്താ, അന്ന് ഞാൻ ഇവിടുന്ന് വീട്ടിലേക്ക് പോയില്ലേ, അപ്പൊ എന്റെ രഞ്ജിയെ കൊന്നവൻ മാറുതി വാനിൽ എന്നെ ചേസ് ചെയ്തു. അത് അവന്റെ വേണ്ടെന്നെയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? വീട്ടിൽ ചെന്നപ്പോൾ അതേ വാൻ വീട്ടു പടിക്കൽ, പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെയും. അതൊക്കെ നിന്റെ തോന്നലായി. പിന്നെ റോഡാകുമ്പോ കാറും വാനും ഒക്കെ പുറകെ വരില്ലേ? പിന്നെ സ്റ്റേഷനിൽ പോയിട്ട് എസ് ഐയോട് വിവരം പറഞ്ഞു. അദ്ദേഹം എന്തു പറഞ്ഞു? ഞാൻ പറഞ്ഞത് അങ്ങേർക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു, അന്വേഷിക്കാൻ പോലും. ഇനിയിപ്പോ എന്ത് ചെയ്യും? വീട്ടിൽ പോവാനും പറ്റില്ലല്ലോ. അതെന്താ, ഇനി ആ വാൻ എന്റെ പുറകെ വന്നല്ലോ. ആകെ പേടിയായിരിക്കുന്നു, മനസ്സിന് ഒരു സമാധാനമില്ല. നീ പേടിക്കാതെ, ഞാൻ ഓഫീസിൽ പോയി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. ഓക്കെ. അവിടെ വെച്ചേക്ക. എന്താ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ കുഞ്ഞിനെ കളിയാക്കരുത്. എന്താ? അതെ, ഞാനിന്ന് ഹോസ്റ്റലിൽ വന്നപ്പോ കവിളത്ത് കാക്കപ്പുള്ളിയുള്ള ഒരു പെൺകുട്ടി കണ്ടല്ലോ. കവിളത്ത് കാക്കപ്പുള്ളിയുള്ള പെൺകുട്ടിയോ? ആ ഓഫീസിന്റെ അടുത്ത് വന്നിരുന്ന. അത് ഞങ്ങളുടെ വാദനല്ലേ, അവർക്കൊരു 10-45 വയസ്സെങ്കിലും കാണും. ജനനത്തീയതി വെച്ച് പൈസ കണക്കാക്കരുത്. അവരെ കണ്ട 10-25 പൈസ തോന്നും. ടാറ്റോവിന് ഇപ്പൊ എന്താ അറിയണ്ടേ? അതെ, അവർ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഏ ഇല്ല, എന്തേ ചോദിക്കാൻ? എനിക്ക് ആ കുട്ടിയെ കണ്ടപ്പോ, ആ കുട്ടിയുടെ ശാലീനത കണ്ടപ്പോ ഒരു മോഹേ, ഒന്ന് കിട്ടിയാലോ. എന്നാലേ ആ കാക്കപ്പുള്ളി വിവാഹം കഴിച്ചതാ, പക്ഷെ ആ ഭർത്താവ് മരിച്ചുപോയി. കാക്കപ്പുള്ളി ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്നതാണെന്നാ നാട്ടിലൊക്കെ പറയുന്നത്. എന്താ വിട്ടിട്ട് പോയോ? എന്തിരിപ്പീയിരിക്കുന്നത്? പമ്മീല ഒന്ന് പുറത്തേക്ക് വിളിച്ചോണ്ട് പോകും, അവളെ ഇവിടെ കുത്തിയിരുന്ന് ഓരോന്ന് ചിന്തിച്ച് മനസ്സ് ചീത്തിയാക്കും. എന്നാ പിന്നെ ഞാനും കൂടി പോവാ, എനിക്ക് ഇവിടുന്ന് ബോറടിച്ചുപോയി. തനിക്കും ബോറടിച്ചോ? അതിനല്ലേ ശമ്പളം തരുന്നത്. ഞങ്ങൾ പോയിട്ട് വേഗം വരാം മോളെ, നമുക്ക് പോവാം. സ്വിമ്മിംഗ് അല്ലാതെ ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടോ? കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? നല്ല ആരോഗ്യം ഉണ്ടാവണല്ലേ. ആ അതെ. പറയുന്നോണ്ട് എന്തെങ്കിലും തോന്നരുത്. പമീല കുഞ്ഞെ പറയട്ടെ, ഒന്ന് പറഞ്ഞു തൊലിക്ക്. നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ആ കാളിക്കുട്ടി. ഏത് കാളിക്കുട്ടി? നമ്മുടെ ചാത്തന്റെ മോള്. അവളുടെ ആരോഗ്യം ഇവിടുത്തെ ഒറ്റ കൊച്ചമ്മമാർക്കില്ല. എന്താ അതിന്റെ രഹസ്യം? അറിയില്ല. അവള് പാടത്ത് ഇഷ്ടീകളത്തിന് കൂലിപ്പണിക്ക് പോവാ. മോളെ ഞാൻ അവിടെ കൊണ്ടാകട്ടെ. കൈ രണ്ടും മുന്നോട്ട് ഇങ്ങനെ ആയി, എന്നിട്ട് കാല് പിന്നിലിട്ട് തല്ല, അങ്ങനെ പതുക്കെ പതുക്കെ നീന്തുക. ഇനി ഇതല്ലാണ്ട്
ഈ രണ്ടിന്റെ ഇടയിൽ എയറിൽ പോണവര് സാജോക്ക് നീന്തറിയില്ലേ? ഇനി ഈ തണുപ്പ് മാറണമെങ്കിൽ രണ്ട് പ്രകാശ നീ വാ.